നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5-ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അപ്പോ നമുക്കിതങ്ങ് ഉറപ്പിക്കാല്ലേ? ഉറപ്പിക്കാൻ വരട്ടെ. ആരാ വസുമതി? അത് അർജുനേട്ടൻ താലി കെട്ടിയ പെൺകുട്ടി പ്രീതി. ഓ, അപ്പോ നീ ശാലിനി അല്ലേ? എടി കൊച്ചെ, നിന്റെ ഈ അവതരണ രീതിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് അർജുൻ പുതിയ ഏതോ ഒരു പെൺകുട്ടിയെ വിശേഷമാക്കിയെന്നാ. ഇവളെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വസുമതി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ ആ ബന്ധം തകർന്നതെന്നുൾപ്പെടെ ഈ കല്യാണം എങ്ങനെയെങ്കിലും നീ മുടക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിന്റെ ഈ വിദ്യകളൊന്നും അമ്പാലികയുടെ അടുത്ത് ചെലവാവില്ല മോളെ. നീ പറഞ്ഞല്ലോ അർജുന്റെ ഭാര്യയെന്ന്. എന്നാലേ ആധാർ കാർഡിൽ നടക്കം നിന്റെ സകലവിധ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ നിന്നും അർജുൻ ശങ്കറിന്റെ പേരങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക്. ആ നിൽക്കുന്ന പെൺകുട്ടിയാ ഇന്നു മുതൽ അർജുൻ ശങ്കറിന്റെ ഭാര്യ. അർജുനേട്ടൻ വീണ് പോയതിൽ കുറ്റം പറയാൻ പറ്റില്ല. പുറമേക്കുള്ള പകുട്ടൊക്കെ ഉള്ളു, അമ്മ ജയിലിൽ കയറ്റിയവളാ. പ്ലീസ് ആന്റി, സുബോധത്തോടെ ഒന്ന് ചിന്തിക്ക. ഡിവോഴ്സ് ആവാതെ എങ്ങനെയാ ഈ കല്യാണം നടത്തുന്നത്? അത് ഒരു അഡ്വക്കേറ്റിന്റെ. അതെ, ഞങ്ങളൊന്നും അത്ര മണ്ടന്മാരല്ല വെച്ചേ. ഡിവോഴ്സ് കിട്ടിയിട്ട് തന്നെ കല്യാണം നടത്തും. മ്യൂച്വൽ പെറ്റീഷനിൽ ഡിവോഴ്സ് കിട്ടാനാണോ വലിയ ബുദ്ധിമുട്ട്? അതും ഒരു അഡ്വക്കേറ്റിന്. അർജുനേട്ടാ, അർജുനേട്ട ഒന്നും പറയാനില്ലേ? നിങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയായി നിൽക്കുന്ന എന്നിട്ട് പിന്നെ എന്തിനാടി ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് കൊടുത്തത്? അമ്മേ, ആ സാഹചര്യത്തില് എന്ത് സാഹചര്യം അടി? ഡിവോഴ്സ് പെറ്റീഷനിൽ കൂളായിട്ട് ഒപ്പിട്ട് തന്നിട്ട് ഇപ്പൊ മുന്നേ വന്നെന്ന് മോങ്ങുന്നോ? ആന്റി പ്ലീസ് ഒന്ന് മനസ്സിലാക്ക. മനസ്സിലാക്കാനൊന്നുമില്ല. എന്റെ മോന് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാവരുത്, അത് മാത്രം ഇവളുടെ ലക്ഷ്യം. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.